എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഇത് എവിടെ സ്ഥലം എന്നുള്ളത് അടുക്കളയിലാണ്. അപ്പോൾ നമ്മളിന്നൊരു പാചക പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചാനലിൽ മുന്നേ വന്നിട്ടില്ല, ഭക്ഷണ വീഡിയോകളിൽ വന്നിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് അമ്മുവാണ്. അപ്പോൾ അമ്മു എന്താണ് ഭക്ഷണം? ഗോതമ്പ് പൊറോട്ടയും ചിക്കൻ വരട്ടിയതും. അതെ, ഗോതമ്പ് പൊറോട്ടയും ചിക്കൻ വരട്ടിയതുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ഇട്ട പേര് ഇതാണ്. ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്കതിന് ശേഷം പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും പാചകത്തിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നന്നായി ചിക്കൻ കഴുകിയെടുത്ത് ഒരു പാത്രത്തിലാക്കി ഇനി നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇടുക. നമ്മൾ 2 പേർക്കുള്ള ചിക്കനാണ്, കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അതിൽ കുറച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടി, അത് ആവശ്യത്തിന് എരിവ് എങ്ങനെ കണക്കാക്കിയിട്ട് എരിവിനനുസരിച്ച് ഇടുക. ഒക്കെ അങ്ങനത്തിനുള്ള ഈ ഐറ്റംസൊക്കെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ആളിന് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൽ അളവിൽ മാറ്റം വരുമല്ലോ. പിന്നെ ഇപ്പോൾ അടുത്തത് മല്ലിപ്പൊടി, അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചിയും കൂടി പേസ്റ്റ് ആക്കിയത്. അത് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ, പിന്നെ ചിക്കൻ മസാല ഉണ്ട്. ചിക്കൻ മസാല ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കണം. ആയിക്കോട്ടെ. അത് കഴിഞ്ഞാൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് 15 മിനിറ്റ് നേരം ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായി പിടിക്കാൻ പാകത്തിന് വെക്കാം. അത് കഴിഞ്ഞ് ആ ഗ്യാപ്പിൽ നമുക്ക് ഉള്ളിയും സവാള ചെറുള്ളിയൊക്കെ റെഡിയാക്കി വെക്കാം. ഇത് കരിവേപ്പിലിടുക. ഇനി നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി അമ്മയിൽ അരച്ചെടുത്തതാണ്, പേസ്റ്റാക്കിയതാണ്. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊരു 15 മിനിറ്റ് നേരം വെക്കണം. എങ്കിലേ ചിക്കനിൽ നമ്മൾ ഈ സംഭവമൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. പൊടികളൊക്കെ ഇടുമ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇടുക. അതിപ്പോൾ ഓരോരുത്തരും ഓരോ കണക്കാണ്, അപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇട്ടുള്ളത് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണാണ്, മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വെളിച്ചെണ്ണ, ഉപ്പ്, കറിവേപ്പില, ഇത്ര ഇട്ടിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. അതെ, ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒരു 15 മിനിറ്റ് എടുത്ത് വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഉള്ളി സവോള അരിയുന്ന കാര്യങ്ങളിലേക്ക് പോവാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിപ്പോൾ ഒരു ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്, ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ഇടുക, അതിനോട് കരിവേപ്പില ഇടുക. നമുക്ക് നന്നായിട്ട് വഴറ്റി വെക്കാം. അപ്പോൾ നമ്മളിത് വഴറ്റി ഒരു ബ്രൗൺ കളറായില്ലേ, ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് വെക്കാം. ഞാനിതിൽ 1 സ്പൂണ് ചേർക്കണേ, കാരണം നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിൽ ഓൾറെഡി കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ആഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ 1 കിലോ ചിക്കൻ അനുസരിച്ച് ഇതിൽ ഒരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം കുറച്ചിത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് പാകത്തിന് ചേർക്കാം. ഇത് കൂടിപ്പോയിരിക്കാണ് ഇപ്പോൾ കുറച്ച് ചേർക്കുന്നത് കേട്ടോ, ജസ്റ്റ് ഇത് വാടാൻ വേണ്ടി മാത്രം. സവോള ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് കണക്ക് എന്താ പറയാത്തെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് ഓരോരുത്തർക്ക് മാറിയിരിക്കും.
ഞങ്ങളെടുത്തേക്കിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളിതാ മുളക് പൊടി ചേർക്കാം കേട്ടോ. നമ്മളിത് ചേർക്കുമ്പോൾ നമ്മൾ ആദ്യം ഓൾറെഡി മാരിനേറ്റ് ചെയ്യാൻ ചേർത്തിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മൾ ഓരോരോ എരിവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. ഇനി അടുത്തത് കുരുമുളക് പൊടി. അത് കഴിഞ്ഞ് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഗരം മസാല. നമ്മളിപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്നിത് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളി അടച്ചു വെച്ച് വേവിക്കാം. ഇത് സോഫ്റ്റ് ആവുന്നത് തക്കാളി. തക്കാളി എല്ലാം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ മാരിനേറ്റ് വെച്ച് ഇടാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇതിനകത്ത് ചിക്കന് വെള്ളം ഇറങ്ങണം. വെള്ളം ഇറങ്ങുമ്പോഴാണ് നമുക്ക് അതിന് പാകമാവുക. അപ്പം ഇപ്പം നമ്മുടെ ചിക്കനിൽ വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയുടെ 1/4 പാലാണ്. നല്ല കട്ടിയുള്ള പാലാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം കുറച്ച് നേരം കേട്ടോ. അടച്ചു വെച്ച് വേവിക്കുന്നത് കൊള്ളാം, പക്ഷെ അടി പിടിക്കാതെ നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോൾ ഒരു ഗ്രേവി ടൈപ്പല്ലേ, നമുക്ക് വരട്ടിയെടുക്കാനായിട്ട് ഇനി 10 മിനിറ്റ് നമുക്ക് ഇത് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ കാണാൻ പറ്റും, കണ്ടോ ഗ്രേവിയൊക്കെ മാറി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലും വഴന്നുള്ള ആൾക്കാർക്ക് ഇതേപോലെ കുറച്ച് നേരം കൂടെ കൂടുതലായിട്ട് തുറന്നു വെച്ച് വെച്ചാൽ മതി. അപ്പം നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആദ്യത്തെ പാചക വീഡിയോയുടെ അവസാനം ഭക്ഷണം. പൊറോട്ട നമ്മൾ ഉദ്ദേശിച്ചമാതിരി അങ്ങോട്ട് ലെവലായില്ല. കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ ഉദ്ദേശിച്ചമാതിരി ഉണ്ട് ആയില്ല എന്നാണ് തോന്നുന്നത് കാണുമ്പോൾ. ചിക്കൻ വരട്ടിയത് ഏതാണ്ട് നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇത് കഴിച്ചു നോക്കിയാൽ അറിയാം രണ്ടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത് കഴിച്ചു നോക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. കറി നന്നായിട്ടുണ്ട്, പക്ഷെ പൊറോട്ട ഉദ്ദേശിച്ചമാതിരി സോഫ്റ്റ് ആയില്ല. ചെറിയൊരു ഹാർഡ്നെസ് ഉണ്ട് പൊറോട്ടയ്ക്ക്. നീ ഉണ്ടാക്കിയ കാര്യം എന്തായാലും നന്നായിട്ടുണ്ട്. ഇതിൽ ആദ്യ പരീക്ഷണം ഒരു 70% സക്സസ് ആയി എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇന്ന് കഴിച്ച് തീർക്കണം. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ശരി, അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതിലേക്കും ബൈ.